തക്കാളി കൃഷിയെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. തക്കാളി കൃഷി നമ്മൾ തുടങ്ങുമ്പോൾ എപ്പോഴും വെയിൽ സമയത്തായിരിക്കണം തുടങ്ങേണ്ടത്. ഞാൻ ഈ തുടങ്ങിയ തക്കാളിയുടെ മഴ സമയത്തായിപ്പോയി എനിക്ക് തൈകൾ കിട്ടിയത്. അപ്പോൾ ആ തൈകൾ കിട്ടി തക്കാളി വളർന്ന് വരുമ്പോഴേക്കും മഴ വന്നു കഴിഞ്ഞാൽ തക്കാളിക്ക് വെടിപ്പുണ്ടായി, തക്കാളിക്ക് അകത്ത് വെള്ളം കയറി തക്കാളി അവിഞ്ഞു പോകും, ഒരുപാട് അവിഞ്ഞു പോകുന്ന സാധ്യതയുണ്ട്. അതുകൊണ്ട് തക്കാളി കൃഷി എപ്പോഴും നമ്മൾ വെയിലത്ത് ചെയ്യാൻ ശ്രമിക്കണം. തക്കാളി കൃഷി ചെയ്യുമ്പോൾ നമ്മളതിനകത്ത് ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുണ്ട്. ഒന്നാമതായി വേപ്പിൻ പിണ്ണാക്കും ഡോളോമൈറ്റ് മണ്ണൊരുക്കി ഒരാഴ്ച തണലിൽ വെച്ചിരുന്നതിന് ശേഷം അതിനകത്ത് നമ്മൾ തക്കാളി ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടി, മണ്ണിര കമ്പോസ്റ്റ്, എന്ത് വളം നമ്മളിലുണ്ടോ എല്ലാം വളം ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സ്യൂഡോമോണാസ് ലായനിയുടെ കുറച്ച് സമയം തക്കാളിയുടെ തൈ മുക്കി വെച്ചിട്ട് നമുക്കതിനകത്ത് വിത്ത് വെച്ച് കൊടുത്ത് അതിന് തണലിൽ 2 ദിവസം സൂക്ഷിച്ച് വെച്ചതിന് ശേഷം സൂര്യപ്രകാശം കിട്ടുന്ന അതിൻ്റെ ക്ഷീണം തീർന്നതിന് ശേഷം സൂര്യപ്രകാശം കിട്ടുന്ന ഭാഗത്ത് വെച്ച് കൊടുത്ത് വെള്ളം നനച്ച് കൊടുത്ത് വളർത്തിയെടുക്കാം. അങ്ങനെ വളർത്തുന്ന സമയത്ത് ആഴ്ചയിലൊരു കീടനാശിനിയും മാസത്തിലൊരു വളവും കൊടുത്ത് തക്കാളിയെ വളർത്തിയാൽ നല്ല കരുത്തോടെ നല്ല ആരോഗ്യത്തോടെയുള്ള തക്കാളി ചെടികളായിരിക്കും. അതനുസരിച്ചുള്ള പൂവും കായും അതിനകത്ത് വരാൻ വേണ്ടിയുള്ള വളങ്ങളും മാസത്തിലൊരു വളം കൊടുക്കാൻ മറക്കരുത്. ആഴ്ചയിലൊരു കീടനാശിനി കൊടുക്കാൻ മറക്കരുത്. എല്ലാ ദിവസവും ചെടിയെ നിരീക്ഷിക്കുക. ചെടിക്കകത്തുള്ള വാട്ടവും ചെടിക്കകത്തുള്ള ഇലകൾക്കുള്ള ചുരുളൽ, കേടുപാടുകളുള്ള ഇലകളെടുത്ത് കളയണം. ഇലകൾ ചുരുണ്ടിരുന്നാൽ അതിനെ വെട്ടി നശിപ്പിക്കണം. ഇലയ്ക്ക് എന്തെങ്കിലും നിറവ്യത്യാസം വന്നു കഴിഞ്ഞാൽ ആ ഇലകൾ വെട്ടി നശിപ്പിക്കണം. അല്ല എങ്കിൽ ചെടികൾ മൊത്തവും നമ്മൾ ശ്രദ്ധയോടുകൂടി കേടുവന്ന ഇലകളെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ചെടി രക്ഷപ്പെട്ടു വരും. നമ്മളുടെ ഒരാഴ്ച നമ്മുടെ ശ്രദ്ധ ചെടിയുടെ പുറത്ത് പോയില്ല എങ്കിൽ ആ ചെടി കീടങ്ങളെ കൊണ്ട് നിറഞ്ഞു കഴിയും. അങ്ങനെ കീടങ്ങളെ കൊണ്ട് ചെടി നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ നിയന്ത്രണത്തിൽ നിൽക്കത്തില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ ചെടിയിലുള്ള കേടുപാടുകൾ നിരീക്ഷിച്ച് എടുത്ത് നശിപ്പിച്ച് കളയണം.